നമസ്കാരം, ഇത് ഭരത് ലൈവ്. ക്രമക്കേടും അഴിമതിയും കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗം ഏത് പരിവത്തിലായി? ഈ CPM നയരേഖയും ആരോഗ്യരംഗത്തെ വിദേശ കുത്തകകളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരുന്നതുമൊക്കെ വലിയ ചർച്ചയായിരിക്കുന്ന അവസരത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾ, ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ഇവയുടെയൊക്കെ പ്രവർത്തനം എന്തായി, എന്താണ് ഇവിടെ നടക്കുന്നത്? മുഴുവൻ അഴിമതി. ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ല. പാവപ്പെട്ടവൻ അവിടെ കിടന്ന് നട്ടം തിരിയുന്നു, അവന് ചികിത്സയില്ല, അവൻ ഹൃദയം പൊട്ടി മരിക്കുന്നു, അല്ലെങ്കിൽ അവന് വ്യക്തമായി ചികിത്സ കിട്ടാതെ അവൻ നിത്യരോഗിയായി മാറുന്നു. മരുന്നുകളില്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങണം. ലാബുകളില്ല, ഒന്നും വർക്ക് ചെയ്യുന്നില്ല, എല്ലാം പുറത്ത് ലാബിൽ കൊടുത്ത് ചികിത്സിക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്താണ് നടക്കുന്നത്? സർക്കാരിൻ്റെ ഏറ്റവും പ്രമുഖമായ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. തിരുവനന്തപുരവും കോഴിക്കോടുമാണ് ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന ചികിത്സാലയങ്ങൾ, മെഡിക്കൽ കോളേജുകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന വൻ അഴിമതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങൾ വാങ്ങിയതിൽ വൻ അഴിമതിയാണ് നടക്കുന്നത് എന്ന റിപ്പോർട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നൽകിയ പരാതിയിൽ തുടരന്വേഷണത്തിന് 3 വർഷത്തിനപ്പുറവും സർക്കാർ അനുമതി നൽകിയിട്ടില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് വ്യാജ ഉപകരണങ്ങളടക്കം വാങ്ങി ക്രമക്കേട് നടത്തിയത് എന്ന് തെളിവ് സഹിതം അതിൻ്റെ റിപ്പോർട്ട് നൽകിയിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഈ അഴിമതി കഥകൾ, അല്ലെങ്കിൽ അഴിമതികൾ, ലക്ഷങ്ങളുടെ അഴിമതികൾ തുടരുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട്. 3 വർഷം മുൻപാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വൈറസ് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിലേക്കായി വിവിധ ഉപകരണങ്ങൾ വാങ്ങിയതിൽ ഗുരുതര ക്രമക്കേടുണ്ട് എന്ന പരാതി കോഴിക്കോട് വിജിലൻസ് സംഘത്തിന് ലഭിക്കുന്നത്. 2017 6.92 ലക്ഷം രൂപ മുടക്കി ലാബുകളിലേക്ക് വാങ്ങിയ 4 തരം ടെസ്റ്റിംഗ് കിറ്റുകളെ പറ്റിയായിരുന്നു ആദ്യത്തെ പരാതി. RAESF ലൈഫ് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നാണ് കിറ്റുകൾ വാങ്ങിയത്. എന്നാൽ വിതരണം ചെയ്തതിൽ 3 തരം കിറ്റുകളും തങ്ങൾ നിർമ്മിച്ചതോ വിതരണം ചെയ്തതോ അല്ല എന്ന് കമ്പനി അധികൃതർ പിന്നീട് അറിയിച്ചു. ഈ കിറ്റുകൾ ആര് നിർമ്മിച്ചു, എന്തിനു വേണ്ടി നിർമ്മിച്ചു, ആരാണ് ഇതിന് പിന്നിൽ, എന്താണ് ഇവിടെ സംഭവിച്ചത്, ഇപ്പോഴും അറിയില്ല. ഇറ്റാലിയൻ നിർമ്മിത ഡീപ്പ് ഫ്രീസർ എന്ന പേരിൽ ഇന്ത്യൻ കമ്പനിയുടെ ഉപയോഗിച്ച ഫ്രീസർ കൊണ്ടുവന്ന് ലാബിൽ ഫിറ്റ് ചെയ്തു എന്ന മറ്റൊരു പരാതി. 2018 നടന്ന അക്കൗണ്ടന്റ് ജനറലിന്റെ പരിശോധനാ റിപ്പോർട്ടിലും വ്യാജ ഫ്രീസർ വാങ്ങിയതിലെ ക്രമക്കേടിനെ പറ്റി വിവരിക്കുന്നുണ്ട്. ആശുപത്രി ആവശ്യപ്പെട്ട ഫ്രീസറല്ല കമ്പനി വിതരണം ചെയ്തതെന്നും 7 ലക്ഷം രൂപ മാത്രം വില വരുന്ന ഫ്രീസറുകളാണ് 15 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത് എന്നും ആരോപണമുയർന്നു. ഇരട്ടിയിലധികമാണ് തട്ടിച്ചു വെട്ടിച്ച് തിരുന്നത്. ലാബിലേക്ക് വാങ്ങിയ 1 കോടിയിലധികം രൂപ വിലമതിക്കുന്ന കൺഫ്യോക്കൽ മൈക്രോസ്കോപ്പിന്റെ വിലയുടെ 6% മുതൽ 26% വരെ നേരത്തെ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ കമ്മീഷനായി ആവശ്യപ്പെട്ടു എന്ന പരാതിയും നിലവിലുണ്ട്. കമ്മീഷൻ കിട്ടിയോ കൊടുത്തോ അത് നമുക്കറിയില്ല. പരാതി ലഭിച്ചതിന് പിന്നാലെ കോഴിക്കോട് വിജിലൻസ് സംഘം വൈറോളജി ലാബിലെത്തി പരിശോധന നടത്തി. പരാതിയിൽ കടമുണ്ടെന്ന് ബോധ്യപ്പെട്ടു. തുടർ നടപടിയെടുക്കാൻ സർക്കാരിന് ഫയൽ സമർപ്പിച്ചു. 3 വർഷമായി ഒരനക്കവുമില്ല. 2019 കൊടുത്തതാണ്, ഒരനക്കവുമില്ല. ഇതിപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനകളുടെ ഫലമാണ് ഈ ഉപകരണങ്ങൾ വാങ്ങിയതിലെ ക്രമക്കേട്. ഏതാണ്ട് 50 ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പരാതിയുള്ളത് അനക്കമില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ വിറ്റ് തിന്നുകയാണ്. ഇനിയും വിറ്റ് തിന്നും. അതുപോലെ തന്നെയായിരിക്കും മറ്റ് മെഡിക്കൽ കോളേജുകളിലെയും അവസ്ഥ. എന്നിട്ടും ഇവിടെ നയരൂപീകരണത്തിന് ഒരു കുറവുമില്ല. പാവപ്പെട്ടവൻ്റെ ആശുപത്രിയാണ്. ഹേ, നിങ്ങൾ ഈ കട്ടുമുടിക്കുന്നതും വെട്ടിച്ച് തിന്നുന്നതും പാവപ്പെട്ടവൻ്റെ പണമാണ്. ഹേ, ഉദ്യോഗസ്ഥരോടും ചുമതലപ്പെട്ടവരോടും രാഷ്ട്രീയക്കാരോടും എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾക്ക് നാണവും മാനവുമുണ്ടോ? നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ആരായാലും ചോദിച്ചു പോകില്ലേ? പാവപ്പെട്ടവൻ ഗതിയില്ലാതെ ആശുപത്രിയിൽ വരുന്നു. അവന് 1 രൂപയുടെ മരുന്ന്, അല്ലെങ്കിൽ അവന് ഫ്രീയായി ചികിത്സ, സൗജന്യമായ ചികിത്സ, ലാബ് സൗകര്യങ്ങൾ ഒക്കെ കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരും സർക്കാർ സംവിധാനങ്ങളുമാണ് ഈ രീതിയിൽ വെട്ടിച്ച് തിന്ന് ജനങ്ങളെ പറ്റിക്കുന്നത്, ജനങ്ങളെ നാണം കെടുത്തുന്നത്. കഷ്ടം തന്നെ.